എജുലൈറ്റ് PSC യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം LD ടൈപ്സ് കമ്പനി ബോർഡ് കോർപ്പറേഷൻ്റെ എക്സാമിൻ്റെ സിലബസും അതേപോലെ എക്സാം എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ഇനി നമുക്ക് ഈ വീഡിയോ തൊട്ടിട്ട് സിലബസിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ടൈപ്പ് റൈറ്റിംഗിലാണ്. അപ്പോൾ അതിൽ ടൈപ്പ് റൈറ്റിംഗിൽ ഫസ്റ്റ് വരുന്ന മൊഡ്യൂൾ ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ ആണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ പറയുമ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന ടൈപ്പ് റൈറ്റർ അല്ലേ, ആ ടൈപ്പ് റൈറ്ററിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ഇതിനു മുന്നേ കുറേ ഇൻവെൻഷൻസ് വന്നിട്ടുണ്ട്. ഓരോ ഇൻവെൻഷൻസ് വരുമ്പോഴും അതിൻ്റെ പോരായ്മകൾ നോക്കി പിന്നെ അത് പരിഹരിച്ചു കൊണ്ടിട്ടുള്ള പുതിയ ഇൻവെൻഷൻസ് വരാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ ഇന്ന് കാണുന്ന ടൈപ്പ് റൈറ്റർ എന്ന മെഷീനിലേക്ക് എത്തിയത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ടൈപ്പ് റൈറ്റർ എന്ന് പറഞ്ഞാൽ എന്താ? ടൈപ്പ് റൈറ്റർ എന്ന് പറഞ്ഞാൽ എന്താ? ഇറ്റ് ഈസ് എ മെക്കാനിക്കൽ അല്ലെങ്കിൽ എന്താ ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ മെഷീൻ ഫോർ ടൈപ്പിംഗ് ക്യാരക്ടേഴ്സ് അല്ലേ. അപ്പം ടൈപ്പ് റൈറ്റർ എല്ലാവരും കണ്ടിട്ടുമുണ്ടാവും. അപ്പം ആ ഒരു ടൈപ്പ് റൈറ്ററിൽ എത്തുന്നതിന് മുൻപ് ആദ്യമായിട്ട് 1575 ഈ 1575 നമ്മൾ ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ പറയുമ്പോൾ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു വർഷമാണ്. 1575 ഫ്രാൻസിസ്കോ റാംബസേട്ടോ എന്ന് പറയുന്ന ഒരു ഇറ്റാലിയൻ ആയ പ്രിന്റ് മേക്കർ ഒരു സ്ക്രിപ്ചുറ ടാറ്റൈൽ എന്ന് പറയുന്ന ഒരു മിഷൻ ഉണ്ടാക്കി. എങ്ങനെയാണ്? 1575 ഫ്രാൻസിസ്കോ റാംബസേട്ടോ എന്ന് പറയുന്ന ഒരു ഇറ്റാലിയൻ പ്രിന്റ് സ്ക്രിപ്ചുറ ടാറ്റൈൽ എന്നൊരു മെഷീൻ ഉണ്ടാക്കി. ഈ മെഷീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അക്ഷരങ്ങൾ അല്ലെങ്കിൽ ആ അക്കങ്ങൾ ജസ്റ്റ് ഒന്ന് പേപ്പറിൽ പതിയെ മാത്രമേ ഉള്ളൂ, അതിൽ മഷിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പം ടൈപ്പ് റൈറ്ററിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു മെഷീൻ ഉണ്ടാക്കി എന്ന് പറയുന്ന ഏതാ? ഫ്രാൻസിസ്കോ റാംബസേട്ടോ എന്ന് പറയുന്ന ഇറ്റാലിയൻ പ്രിന്റ് 1575 സ്ക്രിപ്ചുറ ടാറ്റൈൽ എന്ന് പറയുന്ന മെഷീനാണ്. അവിടെ നിന്ന് കൊല്ലങ്ങൾ ഇങ്ങനെ കടന്നുപോയി. അതിനിടയ്ക്ക് ഒരുപാട് പേര് ഓരോന്ന് കണ്ടെത്തിയിട്ടുണ്ട്, ഒരുപാട് പോരായ്മകളുണ്ട്. നമ്മളെ PSCക്ക് പറയുന്ന വർഷങ്ങളിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു വർഷമാണ് ഏത്? 1575. ഇനി 1714 അതേപോലെ വില്യം ഹെൻറി മിൽ, ഈ രണ്ട് പേരുകള് PSCയുടെ കമ്പനി ബോർഡ് കോർപ്പറേഷൻ LD ടൈപ്പിസ്റ്റ് അല്ലെങ്കിൽ LD ടൈപ്പിസ്റ്റിന്റെ എല്ലാ എക്സാമുകളിലും ഏറ്റവും കൂടുതൽ ചോദിച്ച ഒന്നാണ്. 1714 വില്യം ഹെൻറി മിൽ. എന്താ പ്രത്യേകത? നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയപ്പം ഫസ്റ്റ് ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കേട്ടിട്ടുള്ള ഒരു പേരായിരിക്കും ഇത് വില്യം ഹെൻറി മിൽ. വില്യം ഹെൻറി മില്ലിന്റെ പ്രത്യേകത എന്താ? നമ്മൾ പറയെന്താ? ഹൂ ഇൻവെന്റഡ് ദ ടൈപ്പ് റൈറ്റർ എന്നുള്ള ക്വസ്റ്റ്യന് ആൻസർ ആയി നമ്മൾ പറയുക പേരേതാ? വില്യം ഹെൻറി മിൽ അല്ലെ. വില്യം ഹെൻറി മില്ല് 1714 ഒരു ടൈപ്പ് റൈറ്റർ ഉണ്ടാക്കി. ആ ടൈപ്പ് റൈറ്ററിന് അദ്ദേഹം പേറ്റന്റും വാങ്ങി. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഹൂ ഇൻവെന്റഡ് ദ ടൈപ്പ് റൈറ്റർ എന്ന ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് വില്യം ഹെൻറി മിൽ വരുന്നത്. അപ്പം ടൈപ്പ് റൈറ്ററിന്റെ ചരിത്രത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു പേരാണ് ഏത്? വില്യം ഹെൻറി മിൽ. അതേപോലെ 1714 എന്ന ആക്കും. സോ അദ്ദേഹം ഒരു ബ്രിട്ടീഷുകാരനായിരുന്നു. ഈസ് ആൻ ഇംഗ്ലീഷ് പ്രിന്റർ. സോ 1714 വില്യം ഹെൻറി മിൽ എന്തുണ്ടാക്കി? ഫസ്റ്റ് പേറ്റന്റ് ടൈപ്പ് റൈറ്റർ നിർമ്മിച്ചു. ഓക്കെ. ദെൻ 1780 ഈ വർഷവും PSCക്ക് ഇഷ്ടപ്പെട്ട ഒരു വർഷമാണ് 1780. 1780 പ്രത്യേകത എന്താ വെച്ചാൽ ജെയിംസ് വാട്ടിനെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ ആവിയന്ത്രമൊക്കെ കണ്ടുപിടിച്ചാണ് ജെയിംസ് വാട്ട് 1780 ഒരു ഡ്യൂപ്ലിക്കേറ്റർ അല്ലെങ്കിൽ ഒരു കോപ്പിയർ മെഷീൻ ഉണ്ടാക്കി. ഡ്യൂപ്ലിക്കേറ്റർ എന്ന് പറയുന്നത് എന്താ? നമ്മൾ ഇന്നത്തെ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ ഇല്ലേ, അതിന്റെ പോലെ. അതായത് നമ്മൾ ഒരു കോപ്പി അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഒന്ന് കൂടുതൽ കോപ്പി എടുക്കാൻ ഒരു ഫസ്റ്റ് ഡ്യൂപ്ലിക്കേറ്റർ അല്ലെങ്കിൽ ഒരു കോപ്പിയർ മെഷീൻ ഉണ്ടാക്കി. ആര്? ജെയിംസ് വാട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ആവിയന്ത്രമൊക്കെ കണ്ടുപിടിച്ച അദ്ദേഹം 1780 ഫസ്റ്റ് ഡ്യൂപ്ലിക്കേറ്റർ അല്ലെങ്കിൽ കോപ്പിയർ എന്ന മെഷീൻ ഉണ്ടാക്കി. ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഇപ്പൊ 3 വർഷമാണ്. 1575 സ്ക്രിപ്ചുറ ടാറ്റൈൽ ഫ്രാൻസിസ്കോ റാംബസേട്ടോ. 1575 സ്ക്രിപ്ചുറ ടാറ്റൈൽ എന്ന് പറയുന്ന മെഷീൻ ആരുണ്ടാക്കി? ഫ്രാൻസിസ്കോ റാംബസേട്ടോ ഉണ്ടാക്കി.
പിന്നെ പറഞ്ഞ നമ്മൾ വർഷം 1714 1714 ആര്? വില്യം ഹെൻറി മിൽ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് പ്രിന്റർ എന്തുണ്ടാക്കി? ഫസ്റ്റ് ടൈപ്പ് റൈറ്റർ അല്ലെങ്കിൽ ഫസ്റ്റ് പേറ്റന്റ് ടൈപ്പ് റൈറ്റർ നിർമ്മിച്ചു. അപ്പം ഹൂ ഇൻവെന്റഡ് ദ ടൈപ്പ് റൈറ്റർ എന്ന ക്വസ്റ്റ്യന്റെ ആൻസർ ആണ് എന്ത് വരിക? വില്യം ഹെൻറി മിൽ. ഇത് എന്താ പറയുക, ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. വർഷവും ഈ പേരും ഒന്നെങ്കിൽ ഹെൻറി മിൽ എന്ന് വരും, അല്ലെങ്കിൽ വില്യം ഹെൻറി മിൽ ആ പേര് വരും. പിന്നെ 1780 ജെയിംസ് വാട്ട് ഫസ്റ്റ് ഡ്യൂപ്ലിക്കേറ്റർ അല്ലെങ്കിൽ കോപ്പിയർ മിഷൻ നിർമ്മിച്ചു. ഇനി അടുത്തത് 1802. 1802ന്റെ പ്രത്യേകത എന്താ വെച്ചാൽ 1802 അഗസ്റ്റിനോ ഫാന്റോണി ഒരു ടൈപ്പ് റൈറ്റർ നിർമ്മിച്ചു. ആ ടൈപ്പ് റൈറ്ററിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ബ്ലൈൻഡ് ആയ ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യുന്ന, ശരിക്കും അദ്ദേഹത്തിന്റെ സിസ്റ്ററിന് വേണ്ടിയിട്ടാണ്, സഹോദരിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ടൈപ്പ് റൈറ്റർ നിർമ്മിച്ചത്. അപ്പം 1802 അഗസ്റ്റിനോ ഫാന്റോണി ഒരു എന്താ ഈ ടൈപ്പ് റൈറ്ററിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ എനാബിൾ ടു ബ്ലൈൻഡ് ടു റൈറ്റ്, അതായത് ബ്ലൈൻഡ് ആയവർക്ക് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ടൈപ്പ് റൈറ്റർ ആരുണ്ടാക്കി? 1802 അഗസ്റ്റിനോ ഫാന്റോണി ഉണ്ടാക്കി. ഈ 1802 അഗസ്റ്റിനോ ഫാന്റോണി ഈ ടൈപ്പ് റൈറ്റർ നിർമ്മിച്ചപ്പോൾ 1808 പെല്ലഗ്രിനോ ടൂറി 1808 പെല്ലഗ്രിനോ ടൂറി എന്ത് നിർമ്മിച്ചു? കാർബൺ പേപ്പർ നിർമ്മിച്ചു. കാർബൺ പേപ്പർ എന്താ നമ്മൾക്കറിയാലോ, നമ്മൾ ടൈപ്പ് റൈറ്റിംഗ് എക്സാമിന്റെ ടൈമിലും ഒക്കെ നമ്മൾ ഒന്നിൽ കൂടുതൽ കോപ്പി കിട്ടാൻ, അതായത് നമുക്ക് ചിലപ്പം എക്സാമിന് ചില ലെറ്റേഴ്സ് ഒക്കെ 2ഉം 3ഉം കോപ്പി ചെയ്യാണ്ടാവില്ല. അപ്പൊ നമ്മള് മെയിൻ പേപ്പർ അതിന്റെ ബാക്കിൽ ഒരു പേപ്പർ വെക്കൂലേ, കാർബൺ പേപ്പർ, ആ സംഭവം അതാണ് കാർബൺ പേപ്പർ. ആ കാർബൺ പേപ്പർ നിർമ്മിച്ചത് ആരാണ്? ആദ്യമായിട്ട് 1808 ആരാണ്? പെല്ലഗ്രിനോ ടൂറി. ആരാണ്? പെല്ലഗ്രിനോ ടൂറി. ഈ 1802 അഗസ്റ്റിനോ ഫാന്റോണി നിർമ്മിച്ച ടൈപ്പ് റൈറ്റർ നമ്മൾ ഫസ്റ്റ് മെക്കാനിക്കൽ ടൈപ്പ് റൈറ്റർ എന്ന് പറയും. ഈ മെക്കാനിക്കൽ ടൈപ്പ് റൈറ്ററിൽ ഇടാൻ പറ്റുന്ന കാർബൺ പേപ്പർ ആണ് ആര്? 1808 പെല്ലഗ്രിനോ ടൂറി കണ്ടെത്തിയത്. അപ്പൊ ഈ 2 വർഷം അടുത്തടുത്തായതുകൊണ്ട് നിങ്ങൾക്ക് ഓർമ്മിച്ചു വെക്കാനും കുറച്ച് എളുപ്പമായിരിക്കും. ദെൻ അത് കഴിഞ്ഞാൽ 1829 വില്യം ഓസ്റ്റിൻ ബേർഡ് 1829 വില്യം ഓസ്റ്റിൻ ബേർഡ് എന്തുണ്ടാക്കി? ടൈപ്പോ റൈറ്റർ അല്ലെങ്കിൽ ടൈപ്പോഗ്രാഫർ നിർമ്മിച്ചു. ഇത് ഏകദേശം ടൈപ്പ് റൈറ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിനോട് സാമ്യം തോന്നുന്ന ഒരു മിഷനാണ് ഇത്. ഈ ഒരു ഇത് നമുക്ക് ചിലപ്പം മാച്ച് ദ ഫോളോയിങ്ങിലൊക്കെ വന്നാൽ ഈ ഒരു പേര് വന്നാൽ അത് നിർമ്മിച്ച വർഷമോ അല്ലെങ്കിൽ പേര് നിർമ്മിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ ഈ വർഷം കൂടെ ഇതിൽ ചേർത്തത്. 1829 വില്യം ഓസ്റ്റിൻ ബേർഡ് ടൈപ്പോ റൈറ്റർ അല്ലെങ്കിൽ ടൈപ്പോഗ്രാഫർ നിർമ്മിച്ചു. അപ്പൊ നമ്മളിവിടെ മൊത്തം എത്ര വർഷം പറഞ്ഞേ? 6 വർഷം പറഞ്ഞു. ഈ ഹിസ്റ്ററി പഠിക്കുന്ന സമയത്ത് വർഷവും അതേപോലെ തന്നെ പേരുകളും കഴിയുന്നതും മുഴുവൻ ഓർത്തു വെക്കണം. അതിൽ നിങ്ങൾക്ക് വർഷമായിരിക്കും എപ്പോഴും കൺഫ്യൂഷൻ ആയി വരിക. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക എന്നുള്ളത് മാത്രമേ വർഷം ആലോചിച്ച് വെക്കാനുള്ള ഒരു ഇതുള്ളൂ. അതുകൊണ്ട് നമുക്കൊന്നും കൂടെ പറയാം. 1575 സ്ക്രിപ്ചുറ ടാറ്റേൽ ആര് നിർമ്മിച്ചു? ഫ്രാൻസിസ്കോ റാംബസേട്ടോ. ഞാൻ പറയുമ്പോൾ കൂടെ പറഞ്ഞു പോയിക്കോളൂ കേട്ടോ. 1575 സ്ക്രിപ്ചുറ ടാറ്റേൽ ഫ്രാൻസിസ്കോ റാംബസേട്ടോ നിർമ്മിച്ചു. 1714 ആര്? വില്യം ഹെൻറി മിൽ എന്ത് നിർമ്മിച്ചു? ടൈപ്പ് റൈറ്റർ നിർമ്മിച്ചു. ഫസ്റ്റ് പാറ്റന്റ് ടൈപ്പ് റൈറ്റർ ആണ്. എന്താണ് ഇവിടുത്തെ പ്രത്യേകത? ഫസ്റ്റ് പേറ്റന്റ് ടൈപ്പ് റൈറ്റർ ആണ് ഇത് 1714 വില്യം ഹെൻറി മില്ല് നിർമ്മിച്ചത്. ദെൻ 1780 ജെയിംസ് വാട്ട് ഫസ്റ്റ് കോപ്പിയർ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റർ മിഷൻ നിർമ്മിച്ചു. ദെൻ അഗെയിൻ 1802 അഗസ്റ്റിനോ ഫാന്റോണി ടൈപ്പ് റൈറ്റർ നിർമ്മിച്ചു. ആ ടൈപ്പ് റൈറ്ററിന്റെ പ്രത്യേകത എന്താ? ബ്ലൈൻഡ് ആയവർക്ക് ഹെൽപ്പ് ആവുന്ന രീതിയിലുള്ള ഒരു ടൈപ്പ് റൈറ്റർ ആയിരുന്നു ഇത് 1802 അഗസ്റ്റിനോ ഫാന്റോണി നിർമ്മിച്ച ടൈപ്പ് റൈറ്റർ. ദെൻ 1808 പെല്ലഗ്രിനോ ടൂറി. ഈ ഒരു പേര് നിർബന്ധമാണ്. ഈ പേര് നിങ്ങൾ എപ്പോഴും ഓർത്ത് വെക്കേണ്ടതാണ്. അതേപോലെ വർഷവും. കാർബൺ പേപ്പർ നിർമ്മിച്ചു. ഹൂ ഇൻവെന്റഡ് ദ കാർബൺ പേപ്പർ എന്ന് ചോദിച്ചാൽ എന്താ? പെല്ലഗ്രിനോ ടൂറി. 1808 കാർബൺ പേപ്പർ
നിർമ്മിച്ചു. ദെൻ 1829 വില്യം ഓസ്റ്റിൻ ബർഡ് ടൈപ്പോറൈറ്റർ അല്ലെ ടൈപ്പോഗ്രാഫർ നിർമ്മിച്ചു. സോ 1575, 1714, 1780, 1802, 1808, 1829 മൊത്തം 6 വർഷം. ഈ 6 വർഷം നന്നായി പഠിച്ചിട്ട് ശേഷം ബാക്കിയുള്ളത് പഠിക്കുക. അതായത് നമ്മൾ പഠിക്കുന്നതിനനുസരിച്ച് വർഷം അതിൽ നടന്ന കാര്യം നമ്മൾ അങ്ങനെ പഠിച്ചു പോയാൽ ഹിസ്റ്ററി വലിയ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ടൈപ്പ്റൈറ്ററിന്റെ ഒന്നാമത്തത് ടൈപ്പ്റൈറ്ററിൽ വരുന്ന ഹിസ്റ്ററിയിലുള്ള പേരുകളൊക്കെ അത്ര ഫെമിലിയർ ആയിരിക്കില്ല. അപ്പൊ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പഠിച്ചെടുക്കുക അല്ലാതെ വേറെ വഴിയില്ല. സോ ഹിസ്റ്ററി കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. ഇനിയും കുറച്ച് വർഷവും കുറച്ച് ആൾക്കാരുടെ പേരും കുറച്ച് ഇൻവെൻഷൻസും ഒക്കെ പഠിക്കാനുണ്ട്. അപ്പം ഇതിൽ നമ്മൾ ഈ പറഞ്ഞ പേരുകളും അതേപോലെ ആ പേരിന്റെ കൂടെ വർഷങ്ങളും ഓർത്തെടുക്കുക. അത് ഒന്നും കൂടെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. എങ്കിൽ മാത്രമേ നമുക്കത് ഓർമ്മയിൽ ഉണ്ടാവുള്ളൂ. അപ്പം ഈ ഹിസ്റ്ററി ഓഫ് ടൈപ്പ്റൈറ്ററിന്റെ ഫസ്റ്റ് ഭാഗമാണിത്. ഇതിന്റെ ബാക്കി രണ്ടാമത്തെ ഭാഗം അടുത്ത വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. താങ്ക്